ഹായ് എവരിവൺ, വെൽക്കം ബാക്ക് ടു നെസ്റ്റ് ആൻഡ് നർച്ചർ. ഇന്ന് വീണ്ടും വന്നിരിക്കുന്ന ഒരു ക്രാഫ്റ്റായിട്ടാണ്. നമ്മുടെ ഒരു സീസണൽ ക്രാഫ്റ്റ് എന്നൊക്കെ നമുക്ക് പറയാം. ഇത് കുട്ടികൾക്കൊക്കെ വളരെ എന്താ പറയുക, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതും അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റായിട്ടൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല കിഡിലൻ ക്രാഫ്റ്റാണിത്. അതിനുവേണ്ടി ഒരുപാട് നമുക്ക് ആവശ്യമായിട്ടൊന്നുമില്ല. റെഡ് കളർ പേപ്പർ, അതുപോലെ തന്നെ ഗം, കോട്ടൺ. എൻ്റെ കയ്യിൽ ഗൂഗിളായി ഉണ്ടായിരുന്ന ഗൂഗിളായും അതുപോലെ തന്നെ റെഡ് സീക്വൻസ് ഉണ്ടായിരുന്നതാണ് ഞാനത് ഉപയോഗിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് റെഡ് കളർ മാർക്കർ പെൻ ഉപയോഗിച്ചാലും മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ക്രാഫ്റ്റിലേക്ക് കിടക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സൂപ്പറാണ്, എല്ലാവരും അവസാനം വരെ കാണുക. അടിപൊളിയാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ക്രാഫ്റ്റാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടന്നാലോ?